നിങ്ങൾ വയനാട് മലനിരകളിലൂടെ യാത്ര ചെയ്തിട്ടുണ്ടോ? ലക്കടിയിലെ ആ തണുത്ത മഞ്ഞൾ നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ ശരീരത്തിനും ആത്മാവിനും മധ്യേ ഒരു വിറയിൽ അനുഭവപ്പെട്ടിട്ടുണ്ടോ? എങ്കിൽ ഓർക്കുക, അവിടെ നിങ്ങൾ ഒറ്റയ്ക്കല്ല. ചരിത്ര പുസ്തകങ്ങളിൽ നിന്നും മായ്ച്ചു കളഞ്ഞ ഒരു വലിയ ചതിയുടെ ഏട് നിങ്ങൾക്കായി മരണവരി ഒരുക്കുകയാണ് അവിടെ. താന്ത്രിക വിദ്യകൾ പിടിച്ചു കിട്ടിയെങ്കിലും വിശ്വാസത്തിന് മേൽ ചതിയൊരുക്കിയ ചോരയ്ക്ക് പകരം ചോദിക്കാൻ ഇന്നും ആ ചങ്ങലക്കെട്ടുകൾ എന്തി അവരവിടെയുണ്ട്. മരണത്തിൽ പകയുടെ അഗ്നി പകർന്ന് കാത്തിരിക്കുന്ന കാടിന്റെ രാജാവ്. നമുക്ക് പിന്നോട്ട് സഞ്ചരിക്കാം. 200 വർഷങ്ങൾക്ക് മുൻപ് ഈ കാടിന്റെ അധിപനായിരുന്ന കരിന്തണ്ടന്റെ ജീവിതത്തിലേക്ക്. 1ാം ഭാഗത്തിനായി ഫോളോ ചെയ്യാം കനവുകഥ.